Hello and welcome to Famous Piece. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന അവിൽ ഉപ്പുമാവാണ്. ഒരു പെട്ടെന്ന് ഒരു 5 minutes കൊണ്ട് പെട്ടെന്നൊരു നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. മറ്റു ഉപ്പുമാവിനേക്കാളും എളുപ്പമാണ്. അപ്പോൾ നമുക്ക് അതിന് ഞാനിവിടെ മട്ട റൈസിൻ്റെ അവിലാണ് എടുത്ത് വെച്ചിരുന്നത്. ഇത് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. ബാക്കി പ്രോസസ്സിങ് ഇപ്പോൾ കാണിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, സോക്ക് ചെയ്തൊന്നും വയ്ക്കേണ്ട, ഒന്ന് വാഷ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് കുറച്ച് ഉഴുന്നമ്പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉഴുന്നമ്പരിപ്പ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉഴുന്നമ്പരിപ്പ് ചൂടായിട്ടുണ്ടായിരുന്നു നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് എന്താ പൊട്ടിത്തുടങ്ങി. ഈ വക സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഹാഫ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള, കറിവേപ്പില, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് ഗ്രൗണ്ട്നട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊട്ടിത്തീരുമ്പോൾ ഇത് രണ്ടും, അതായത് കാഷ്യൂനട്ടും പീനട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കേണ്ട അതിൽ തന്നെ നമ്മൾ പ്രോസസ്സിങ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഏകദേശം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറണം. അതിനുശേഷം ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം കറിവേപ്പില ഇടാം. കറിവേപ്പില പൊട്ടി വരുമ്പോഴേക്കും പച്ചമുളക് ഇടാം. കയ്യിലേക്ക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ സൂക്ഷിക്കാം കേട്ടോ. ഇനി ഇഞ്ചി ഇടാം. അതൊന്ന് ഷോർട്ടാക്കാം. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ, ചിലപ്പോൾ അത് കരിയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് സവാളയും ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം 300 ഗ്രാം അവിലാണ് എടുത്തിട്ടുള്ളത്. നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ എരിവും ഒരു പച്ചമുളക് ഒക്കെ ഇട്ടിട്ടുള്ളൂ. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ 2 നമുക്കിടാം. നന്നായി ഒന്ന് സോട്ടായി വരട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് അവിൽ ചേർക്കാം. അതോടുകൂടി നമ്മുടെ പ്രോസസ്സിങ് തീർന്നത്. ഇത്ര ഈസിയാണല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഈസിയാണ്, ഹെൽത്തിയുമാണ്. നട്ട്സൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാനായിട്ട്. നമ്മുടെ അവിലിതാ കുതിർത്തില്ല, ജസ്റ്റ് നമ്മൾ കഴുകിയുള്ളൂ. കണ്ടോ, അപ്പോഴേക്കും നന്നായി വിടർന്നിങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ കുറച്ച് ഗീ കൂടെ ഒന്ന് ഒഴിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ, ലെസ് ദാൻ ഒരു 5 minutes നമ്മൾ ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞു. ആ വെജിറ്റബിൾസ് കട്ട് ചെയ്യേണ്ട ആ ഒരു നേരം മാത്രമേ നമുക്ക് വേണ്ടൂ. നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.